ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഭഗവത ക്ലാസ്സിലേക്ക് മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ പ്രണാമം മാതാജി. മാതാജി. ഒന്നാമത്തെ സ്കന്ധം 15ാമത്തെ അധ്യായം. പാണ്ഡവർ യഥാസമയം വിരമിക്കുന്നു. ആ അധ്യായത്തിലെ ശ്ലോകങ്ങളാണ് നമ്മൾ ഇന്നലെ എടുത്തത്. 24 വരെ അല്ലെ എടുത്തത് ഇന്നലെ. അപ്പൊ നമ്മൾ ഇന്നലെ എടുത്ത ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? അർജുനൻ പറയുന്നതായിരുന്നു അല്ലെ. അർജുനൻ എന്താ പറഞ്ഞത്? അർജുനന്റെ കയ്യില് ഗാണ്ഡീവം, അതേ ഗാണ്ഡീവം ഉണ്ടായിട്ടും അതേ അസ്ത്രങ്ങൾ ഉണ്ടായിട്ടും അതേ അശ്വങ്ങൾ ഉണ്ടായിട്ടും അതേ രഥം ഉണ്ടായിട്ടും അതേ അർജുനൻ ആയിരുന്നിട്ട് പോലും എന്താണ് അർജുനൻ പ്രയോഗിച്ചതൊക്കെ അതിന്റെ ഫലം നിഷ്ഫലമായിട്ട് മാറി എന്നാ പറഞ്ഞത്. ഭഗവാന്റെ അസാന്നിധ്യം കൊണ്ട് ഭഗവാന്റെ അഭാവത്തിലെല്ലാം നിഷ്ഫലമായി എന്ന് കണ്ടു അല്ലെ. അർജുനൻ പറഞ്ഞു. എന്താ പറഞ്ഞത്? ചാരത്തിൽ നെയ്യ് പൊരിക്കുന്നത് പോലെ എന്നാണ് അർജുനൻ ഭഗവാനോട് യുധിഷ്ഠിര മഹാരാജാവിനോട് പറയുന്നത്. കാരണം അത്രയും ഒന്നുമില്ലാണ്ടായി, എല്ലാം നിഷ്ഫലമായിട്ട് മാറി. പിന്നത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? ഇനി ദ്വാരകാപുരിയിലുള്ളവരെ കുറിച്ച് പറയാണ്. അവരെ കുറിച്ച് മഹാര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, യുധിഷ്ഠിര മഹാരാജാവ് ചോദിച്ചിട്ടുണ്ടായിരുന്നു ആദ്യ തുടക്കത്തിൽ തന്നെ അല്ലെ, ദ്വാരകാപുരിയിലുള്ളവർക്കൊക്കെ സുഖല്ലേ എന്നുള്ളത്. അപ്പൊ അർജുനനോട് പറയാണ്, അവര് എല്ലാവരും ബ്രാഹ്മണ ശാപത്തിന് പാത്രമായിക്കൊണ്ട് അവര് എങ്ങനെയാണ് പറഞ്ഞ, പുളിച്ച അരിയിൽ നിന്ന് നിർമ്മിച്ച മദ്യപാനം ചെയ്തുകൊണ്ട് അന്യോന്യം തിരിച്ചറിയാൻ സാധിക്കാത്ത വിധം അവര് യുദ്ധം ചെയ്തു. 4-5 പേരൊഴികെ ബാക്കി എല്ലാവരും മരിച്ചുപോയി എന്നുള്ളതും ആര് പറയാണ്? ഇവിടെ യുധിഷ്ഠിര മഹാരാജാവിനോട് അർജുനൻ പറഞ്ഞു കൊടുക്കാണ്.
എല്ലാം സംഭവിക്കുന്നത് ഭഗവാന്റെ ഇച്ഛയ്ക്കാണെന്നും കൂടി പറയണം. അടുത്ത ശ്ലോകത്തിൽ പറയണം ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. കാരണം എന്താ പറഞ്ഞത്, ഭഗവാൻ അവതരിക്കുമ്പോ എന്താണ്, ഭഗവാന്റെ പാർഷദന്മാരെല്ലാവരും അവതരിക്കും. പല പല രീതിയിൽ ഭഗവാൻ എന്ത് ചെയ്യണം, അവരൊക്കെ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു കൊണ്ടുപോകാണ് ചെയ്യുന്നത് അല്ലെ. ഇതിനായിട്ട് വരും, അത് തിരിച്ചു കഴിഞ്ഞു പോകുമ്പോ എല്ലാവരെയും കൊണ്ടുപോകും എന്നുള്ളത് നമ്മൾ പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ വേറെ എന്താ പറഞ്ഞത് ശ്ലോകത്തില്, നമ്മൾ എന്ത് ചെയ്യണം, എല്ലാ കർമ്മങ്ങളും ഭഗവാനിലാണ്. ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യണം. വ്യവസ്ഥാപിത നിയമമാണെന്ന് പറഞ്ഞു അല്ലെ. നമ്മളത് നാം പ്രവർത്തിക്കുന്നതും ഭക്ഷിക്കുന്നതും സമർപ്പിക്കുന്നതും ദാനമായിട്ട് നൽകുന്നതും എല്ലാം എന്ത് വേണം, ഭഗവാന്റെ സംതൃപ്തിക്കാണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു. അങ്ങനെ ഭഗവാനെ പ്രീതിപ്പെടുത്താതെ നമ്മളൊന്നും ചെയ്യരുത്. ചെയ്യുന്നതെല്ലാം ഭഗവാന്റെ സംതൃപ്തിക്കായിട്ടായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. ഭഗവാനെ ഓർക്കാതെ ചെയ്യാൻ പാടില്ല എന്നുള്ളത് കൂടി നമുക്ക് പറഞ്ഞു. അതുവരെയല്ല നമ്മളെടുത്തത്. അതെ അതെ. ഇനി 25, 26 എടുക്കണ്ടേ? 25, 26 എടുക്കണം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 25, 26. ജലോ കസാം ജലേ യത്വൻ ജലൗ കസാം ജലേ യത്വർ മഹാൻ അഹാന്ത അഹന്തോ മാതാജി സൗണ്ട് ബ്രേക്ക് ആവുന്നുണ്ട്. ബ്രേക്ക് ഉണ്ടോ? ഒരു മിനിറ്റ് കണക്ട്. ഹരേ കൃഷ്ണ. ഇപ്പൊ ഓക്കെ ആണോ? 1 മിനിറ്റ്. ഇത് ഒത്തിരി സമയം വീഡിയോ ഓഫ് ചെയ്തിരിക്കുന്ന കുറച്ചു നേരം. ഓക്കെയാണ്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജലോ കസാം ജലേ യത്വത് മഹന്ത അദന്തീയണീയസ ദുർബലാൻ ബലിനോ രാജൻ മഹാന്തോ ബലിനോ മിതഃ ഏവം ബലിഷ്ഠയദ്ഭി മഹദ്ഭി ഇതരാൻ വിഭുഃ യദൂഭിരന്വേന്യം ഭുഭാരാൻ സംജഹാരഃ. ജലൗ കസാം ജലേ യത്വത് മഹാന്ത അഹന്ത്യണീയസ ദുർബലാൻ ബലിനോ രാജൻ മഹാന്ത ബലിനോ മിതഃ ഏവം ബലിഷ്ഠയദ്ഭി മഹദ്ഭി ഇതരാൻ വിഭുഃ യദൂഭിരന്യോന്യം ഭൂഭാരാൻ സംജഹാരഃ. നമോ ഭഗവതേ വാസുദേവായ. കസാം ജലേ ജലൗ കസാം ജലജീവികളിൽ, ജലേ ജലത്തിൽ, യത്വത് അതേപോലെ, മഹാന്ത വലിയത്, അദന്തി വിഴുങ്ങുന്നു, അണീയസ ചെറിയവയെ, ദുർബലാൻ ദുർബലർ, ബലീന കരുത്തരായവർ, രാജൻ ഹേ രാജാവേ, മഹാന്ത അതിശക്തരായവർ, ബലീന ശക്തി കുറഞ്ഞവർ, മിഥ ദ്വന്ദ്വയുദ്ധത്തിൽ, ഏവ അപ്രകാരം, ബലിഷ്ഠൈ ഏറ്റവും ശക്തന്മാരാൽ, യദുഭി യദുകുല വംശജരാൽ, മഹദ്ഭി കൂടുതൽ ശക്തിയുള്ള, ഇതരാൻ സാധാരണക്കാർ, വിഭു പരമദിവ്യോത്തമ പുരുഷൻ, യദൂൻ എല്ലാ യാദവരും, യദുഭി യാദവരാൽ, അന്യോന്യം അന്യോന്യം. ഹരേ കൃഷ്ണ. ഭൂപരാൻ ഭൂഭാരം, സംജഹാര ലഘൂകരിച്ചു, ഹ ഭൂതകാലത്തിൽ, വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. വിവർത്തനം: ഹേ രാജാവേ, മഹാസമുദ്രത്തിൽ വലിയതും ശക്തരുമായ ജലജീവികൾ ചെറിയതും ദുർബലരുമായവരെ
ആഹാരമാക്കുന്നത് പോലെ. അപ്പൊ മഹാസമുദ്രത്തിലെ വലിയതും ശക്തരായിട്ടുള്ള ജലജീവികള് ചെറിയ അല്ലെങ്കിൽ ദുർബലരായിട്ടുള്ളവരെ ആഹാരമാക്കുന്നത് പോലെ പരമദിവ്യോത്തമ പുരുഷൻ ഭൂഭാരം ലഘൂകരിക്കാൻ യാദവരിൽ ദുർബലരെ വധിക്കാൻ ശക്തരെയും ചെറിയവരെ വധിക്കാൻ വലിയവരെയും നിയോഗിച്ചു. അപ്പൊ അദ്ദേഹം എന്താ പറഞ്ഞത്, ഭൂഭാരം ലഘൂകരിക്കാൻ വേണ്ടിയിട്ട് യാദവരില് ദുർബലരെ വധിക്കാനായിട്ട് ശക്തന്മാരെയും ചെറിയവരെ വധിക്കാൻ വലിയവന്മാരെയും ഭഗവാൻ നിയോഗിച്ചു. ഭാവാർത്ഥം ശില പ്രഭുപാദിക്ക് ജയ്. ഭൗതിക വിഭവങ്ങളെ അടക്കി ഭരിക്കാനുള്ള ഏവരുടെയും അഭിലാഷം ഭൗതിക ലോകത്തിൽ ഭക്താത്മാക്കൾ തമ്മിൽ അസമത്വത്തിന് ഹേതുവാക്കുന്നു. തന്നിമിത്തം നിലനിൽപ്പിനായുള്ള പോരാട്ടവും കഴിവുള്ളവയുടെ അതിജീവനവും ഭൗതിക ലോകത്തിലെ നിയമങ്ങളാകുന്നു. ഭൗതിക പ്രകൃതിയെ അടക്കി ഭരിക്കാനുള്ള ഈ മനോഭാവമാണ് ഭക്തജീവിതത്തിന്റെ മൂലകാരണം. അത്തരം വ്യാജ പ്രഭുക്കന്മാർക്ക് സൗകര്യം നൽകുവാനായി ഭഗവാന്റെ മായാശക്തി എല്ലാ ജീവിവർഗങ്ങളെയും ശക്തരെയും ദുർബലരെയും സൃഷ്ടിച്ച് ബദ്ധജീവാത്മാക്കൾക്ക് തമ്മിൽ അസമത്വം ഉണ്ടാക്കിയിരിക്കുന്നു. ഭൗതിക പ്രകൃതിയെ അടക്കി ഭരിക്കാനുള്ള മനോഭാവവും സൃഷ്ടിയും പ്രകൃതിയെ തന്നെ അസമത്വം ഉണ്ടാക്കിയിട്ടുണ്ട്. ആകയാലാണ് നിലനിൽപ്പിനായുള്ള പോരാട്ടം എന്ന നിയമം സംജാതമായത്. ആത്മീയ ലോകത്തിൽ അത്തരം അസമത്വങ്ങളൊന്നും തന്നെയില്ല. അതുപോലെ തന്നെ നിലനിൽപ്പിനായുള്ള ഇത്തരം പോരാട്ടവുമില്ല. ആത്മീയ ലോകത്തിൽ ഏവരും സനാതനരായി നിലനിൽക്കുന്നതിനാൽ അവിടെ നിലനിൽപ്പിനായുള്ള പോരാട്ടമില്ല. ഏവരും പരമപുരുഷനായ ഭഗവാനെ സേവിക്കുവാൻ ആഗ്രഹിക്കുന്നുവെന്ന് മാത്രമല്ല, ഭഗവാനെ അനുകരിച്ച് സ്വയം അനുഭവാവകാശിയാകാൻ ആരും ആഗ്രഹിക്കുന്നുമില്ല. തന്നിമിത്തം അവരുടെ അസമത്വമില്ല. അവിടെ ജീവാത്മാക്കൾ ഉൾപ്പെടെയുള്ള സർവ്വതിന്റെയും സ്രഷ്ടാവ് ഭഗവാനാകിയാൽ സർവ്വതിന്റെയും ഉടമസ്ഥനും ആസ്വാദകനും യഥാർത്ഥത്തിൽ അദ്ദേഹമാകുന്നു. എന്നാൽ ഭൗതിക ലോകത്തിൽ മായയുടെ വശീകരണത്താൽ പരമദിവ്യോത്തമ പുരുഷനായുള്ള ഈ ശാശ്വത ബന്ധം വിസ്മൃതമായിരിക്കുന്നു. ആകയാൽ ജീവാത്മാക്കൾ നിലനിൽപ്പിനായുള്ള പോരാട്ടമെന്നും കഴിവുള്ളവയുടെ അതിജീവനമെന്നുമുള്ള നിയമത്തിന്റെ കീഴിൽ ബദ്ധരായിരിക്കുന്നു. അപ്പൊ ഇവിടെ പറയുന്നത് ഭൗതിക വിഭവങ്ങളെ അടക്കി ഭരിക്കാനുള്ള ഏവരുടെയും അഭിലാഷം ഭൗതിക ലോകത്തിൽ ഭക്താത്മാക്കൾ തമ്മിൽ അസമത്വത്തിന് ഹേതുവാകുന്നു. അപ്പം ഈ ഭൗതിക ലോകത്തിലുള്ള വിഭവങ്ങളെ അടക്കി ഭരിക്കാനുള്ള അഭിലാഷം കാരണം കൊണ്ട് ജീവാത്മാക്കൾ തമ്മിൽ എന്താണ് അസമത്വത്തിന് കാരണമാകാണ് ചെയ്യുന്നത്. തന്നിമിത്തം നിലനിൽപ്പിനായുള്ള പോരാട്ടവും കഴിവുള്ളവയുടെ അതിജീവനവും ഭൗതിക ലോകത്തിലെ നിയമമാകുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നിലനിൽപ്പിനായിട്ടുള്ള ഒരു പോരാട്ടവും കഴിവുള്ളവയുടെ അതിജീവനവും ഭൗതിക ലോകത്തിന്റെ നിയമമാണ്. ഭൗതിക പ്രകൃതിയെ അടക്കി ഭരിക്കാനുള്ള ഈ മനോഭാവമാണ് ഭക്തജീവിതത്തിന്റെ മൂലകാരണം. ഇപ്പൊ ഭക്തജീവിതത്തിന്റെ മൂലകാരണം എന്ന് പറയുന്നത് ഈ ഭൗതിക പ്രകൃതിയെ അടക്കി ഭരിക്കാനുള്ള ആ മനോഭാവമാണ് ഈ ഭക്തജീവിതത്തിന്റെ മൂല കാരണമായിട്ട് പറയുന്നത്. അത്തരം വ്യാജ പ്രഭുക്കന്മാർക്ക് സൗകര്യം നൽകുവാനായിട്ട് ഭഗവാന്റെ മായാശക്തി എല്ലാ ജീവിവർഗങ്ങളിലും ശക്തരും ദുർബലരെയും സൃഷ്ടിച്ച് ഭക്തജീവാത്മാക്കൾക്ക് തമ്മിൽ അസമത്വം ഉണ്ടാക്കിയിരിക്കുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള വ്യാജ പ്രഭുക്കന്മാർക്ക് അതിനുള്ള സൗകര്യം ഉണ്ടാക്കാനായിട്ട് അടക്കി ഭരിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മായാശക്തി എന്താ ചെയ്യുന്നത്, ഭഗവാന്റെ എല്ലാ ജീവിവർഗങ്ങളിലും ശക്തരും ദുർബലരെയും സൃഷ്ടിച്ച് രണ്ടു കൂട്ടരെ സൃഷ്ടിക്കുന്നു. ശക്തരെയും ദുർബലരെയും സൃഷ്ടിച്ച് ഭക്തജീവാത്മാക്കൾ തമ്മിൽ അസമത്വം ഉണ്ടാക്കിയിരിക്കുന്നു. ഭൗതിക പ്രകൃതിയെ അടക്കി ഭരിക്കാനുള്ള മനോഭാവവും സൃഷ്ടിയും പ്രകൃതിയെ തന്നെ അസമത്വം ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നിലനിൽപ്പിനായുള്ള പോരാട്ടം എന്ന നിയമം സംജാതമായത്. അപ്പൊ അതുകൊണ്ടാണ് എന്ത് വന്നത്, നിലനിൽപ്പിനായിട്ടുള്ള പോരാട്ടം എന്നൊരു നിയമം തന്നെ സംജാതമായത്. ആത്മീയ ലോകത്തിൽ അത്തരം അസമത്വങ്ങളൊന്നും തന്നെ ഇല്ല. ആത്മീയ ലോകത്തിൽ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള അസമത്വങ്ങളൊന്നും ആത്മീയ ലോകത്തിലില്ല. അതുപോലെ തന്നെ നിലനിൽപ്പിനായുള്ള ഇത്തരം പോരാട്ടവും അവിടെയില്ല. ആത്മീയ ലോകത്തിൽ ഏവരും സനാതനരായിട്ട് നിലനിൽക്കുന്നതിനാൽ അവിടെ നിലനിൽപ്പിനായിട്ടുള്ള പോരാട്ടങ്ങളില്ല. അപ്പൊ ആത്മീയ ലോകത്തിലെല്ലാം സനാതനമായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവിടെ നിലനിൽപ്പിനായിട്ടുള്ള ഒരു പോരാട്ടത്തിന്റെ ആവശ്യം വരുന്നില്ല. ഏവരും പരമപുരുഷനായ ഭഗവാനെ സേവിക്കുവാൻ ആഗ്രഹിക്കുന്നുവെന്ന് മാത്രമല്ല, ഭഗവാനെ അനുകരിച്ച് സ്വയം അവകാശിയാകാൻ ആരും ആഗ്രഹിക്കുന്നില്ല. അപ്പൊ എല്ലാവരും അവിടെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഭഗവാനെ സേവനം ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നല്ലാതെ ആരും ഭഗവാനെ അനുകരിച്ചുകൊണ്ട് ആ അവകാശിയാകാനായിട്ട് ആരും ആഗ്രഹിക്കുന്നില്ല. തന്നിമിത്തം അവിടെ അസമത്വം ഉണ്ടാകുന്നില്ല. ജീവാത്മാക്കൾ ഉൾപ്പെടെ സർവ്വതിന്റെയും സ്രഷ്ടാവ് ഭഗവാൻ ആയതുകൊണ്ട് തന്നെ സർവ്വതിന്റെയും ഉടമസ്ഥനും സർവ്വ ആസാദകനും യഥാർത്ഥത്തിൽ അദ്ദേഹമാകുന്നു. അപ്പൊ എല്ലാറ്റിന്റെയും ഉടമസ്ഥനായ
ആരാണ്? ഭഗവാനാണ്. ആസ്വാദകനും ഭഗവാൻ തന്നെയാണ്. സ്രഷ്ടാവും ഭഗവാൻ തന്നെയാണ്. എന്നാൽ ഈ ഭൗതിക ലോകത്തിൽ മായയുടെ വശീകരണത്താൽ പരമദിവ്യോത്തമ പുരുഷനുമായിട്ടുള്ള ഈ ശാശ്വത ബന്ധം വിസ്മൃതമായിരിക്കുന്നു. പക്ഷെ ഇവിടെ ഈ ഭൗതിക ലോകത്തിൽ എന്താ സംഭവിക്കുന്നത്? ഭഗവാനുമായിട്ടുള്ള ബന്ധം അത് മായയുടെ ശക്തി കൊണ്ട് അല്ലെങ്കിൽ മായയുടെ വശീകരണം കൊണ്ട് ഭഗവാനുമായിട്ടുള്ള ആ ശാശ്വത ബന്ധം മറന്നു പോയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ജീവാത്മാക്കൾ നിലനിൽപ്പിനായുള്ള പോരാട്ടം എന്നും കഴിവുള്ളവയുടെ അതിജീവനം എന്നുള്ള നിയമത്തിന്റെ കീഴിൽ ഭക്തരായിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ജീവാത്മാക്കൾക്ക് എന്ത് വേണം? നിലനിൽപ്പിനായിട്ടുള്ള പോരാട്ടവും അതുപോലെ തന്നെ കഴിവുള്ളവയുടെ അതിജീവനം എന്നുള്ള നിയമത്തിന്റെ കീഴില് ഭക്തരായിരിക്കുകയാണ് ഈ ഭൗതിക ലോകത്തിലുള്ള ജീവാത്മാക്കളെല്ലാം തന്നെ. ഹരേ കൃഷ്ണ. ശ്ലോകം 27. ദേശകാലാർത്ഥയുക്താനി ഹൃത്താപോപാശമാനി ച ഹരന്തി സ്മരതശ്ചിത്തം ഗോവിന്ദാഭിः താനി മേ. ദേശകാലാർത്ഥയുക്താനി ഹൃത്താപോപാശമാനി ച ഹരന്തി സ്മരതശ്ചിത്തം ഗോവിന്ദാഭിः താനി മേ. ചൊല്ലാം. ഭഗവതി വാസുദേവായ ചിത്തം ഹരേ കൃഷ്ണ. ദേശം, കാലം, അർത്ഥ പ്രാധാന്യം, യുക്താനി പൂരിതമാക്കി, ഹൃദയം, താപ ജ്വലിക്കുന്ന, ഉപശമാനി ശമിപ്പിക്കുന്ന, ഹരന്തി ആകർഷിക്കുന്ന, സ്മരത സ്മരിക്കുകയാൽ, ചിത്തം ഗോവിന്ദ ആനന്ദപൂർണനായ പരമപുരുഷ ഭഗവാൻ, അഭിഹിതാനി ആഖ്യാനം ചെയ്ത്, മേ എനിക്ക്, വിവർത്തനം പരമപുരുഷൻ അതായത് ഗോവിന്ദൻ എനിക്ക് പകർന്നു തന്ന ആ ഉപദേശങ്ങളിൽ ഞാനിപ്പോൾ ആകർഷിതനായിരിക്കുന്നു. എന്തെന്നാൽ അവ കാലദേശങ്ങളുടെ ഏതു പരിതസ്ഥിതിയിലും തപിക്കുന്ന ഹൃദയത്തിന് സ്വാന്തനം നൽകുന്ന നിർദ്ദേശങ്ങളാൽ പൂരിതമാണ്. ഇവിടെ ഭഗവാൻ അർജുനന് കൊടുത്ത ഉപദേശങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അർജുനൻ ഏതിലാണ് ഉപദേശം കൊടുത്തത്? ഭഗവത്ഗീതയിലൂടെ അല്ലെ? ആ ഭഗവത്ഗീതയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ ഗോവിന്ദൻ എനിക്ക് പകർന്നു തന്ന ആ ഉപദേശങ്ങളിൽ ഞാനിപ്പോൾ ആകർഷിതനായിരിക്കുന്നു. കാരണം കാലദേശങ്ങളനുസരിച്ച് കാലം ദേശങ്ങൾ അനുസരിച്ച് ഇപ്പോൾ എന്താണ് ഏത് പരിതസ്ഥിതിയിലും തപിക്കുന്ന ആ ഹൃദയത്തിന് സ്വാന്തനം നൽകുന്ന നിർദ്ദേശങ്ങളാൽ പൂരിതമാണിത്. അപ്പൊ ആ ഉപദേശങ്ങള് അത്രയും എന്താ പറയാ ഹൃദയത്തിന് സ്വാന്തനം നൽകുന്നതാണെന്ന് ഇവിടെ പറയാണ്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ഭഗവാൻ തനിക്ക് നൽകിയ ഭഗവത്ഗീത ഉപദേശങ്ങളെയാണ് അർജുനൻ ഇവിടെ പരാമർശിച്ചിരിക്കുന്നത്. ഭഗവത്ഗീത ഭഗവാൻ അർജുനന്റെ മാത്രം ക്ഷേമത്തിനായി നൽകിയിട്ടു പോയ ഉപദേശങ്ങളല്ല. അവ സമസ്ത ദേശങ്ങൾക്കും എല്ലാ കാലത്തേക്കുമായി നിർദ്ദേശിക്കപ്പെട്ടവയാണ്. പരമദിവ്യോത്തമ പുരുഷനാൽ ഉപദേശിക്കപ്പെട്ടവയാകിയാൽ ഭഗവത്ഗീത സർവ്വ വേദജ്ഞാനത്തിന്റെയും സാരാംശമാണ്. ഉപനിഷത്തുകൾ, പുരാണങ്ങൾ, വേദാന്ത സൂത്രങ്ങൾ പോലുള്ള ബൃഹത്തായ വേദ സാഹിത്യങ്ങൾ എന്നിവയൊക്കെ അഭ്യസിക്കുവാൻ വളരെ കുറച്ച് സമയം മാത്രമുള്ളവർക്കായി ഹൃദ്യമായി ഭഗവാൻ സ്വയം അവതരിപ്പിച്ചിട്ടുള്ളതാകുന്നു ഭഗവത്ഗീത. വിശേഷിച്ചും അല്പബുദ്ധികളായ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീജനങ്ങൾ, തൊഴിലാളികൾ, ബ്രാഹ്മണരുടെയും ക്ഷത്രിയരുടെയും വൈശ്യരുടെയും വിഭാഗത്തിലെ ഉയർന്നവരുടെയും യോഗ്യതയില്ലാത്ത സന്തതികൾ എന്നിവർക്കായി പ്രത്യേകം രചിക്കപ്പെട്ട ഐതിഹാസിക ചരിത്രമായ മഹാഭാരതത്തിനുള്ളിലാണ് ഭഗവത്ഗീത ഉപദേശങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വെച്ച് അർജുനന്റെ ഹൃദയത്തിലുണ്ടായ എല്ലാ പ്രശ്നം ഭഗവത്ഗീത ഉപദേശങ്ങളിലൂടെ പരിഹരിക്കപ്പെട്ടു. ഭഗവാൻ ഭൂലോകവാസികളുടെ ദൃഷ്ടിയിൽ നിന്നും അന്തർദാനം ചെയ്തതിനെ തുടർന്ന് താൻ പ്രാപ്തമാക്കിയ ശക്തിയും ഔന്നിത്യവും പരാജയപ്പെടുന്നത് മുഖാമുഖം ദർശിച്ച അർജുനൻ ഭഗവത്ഗീതയെ മഹത്തായ ഉപദേശങ്ങളെ വീണ്ടും സ്മരിക്കുവാൻ ആഗ്രഹിച്ചു. കൂടെ ഭഗവത്ഗീത ഉപദേശങ്ങളെ കുറിച്ചാണ് പറയുന്നത്. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വെച്ചിട്ടാണ് ഭഗവാൻ അർജുനന് ഉപദേശങ്ങൾ നൽകിയത്. ആ ഭഗവത്ഗീത അർജുനന്റെ ക്ഷേമത്തിന് മാത്രമായിട്ട് നൽകിയിട്ട് പോയതല്ല ഭഗവാൻ ഈ ഉപദേശങ്ങള്. സമസ്ത ദേശങ്ങൾക്കും എല്ലാ കാലത്തേക്കുമായിട്ട്
നിർദ്ദേശിച്ചിട്ടുള്ളതാണ് എന്ത്? ഭഗവത്ഗീത. പരമദിവ്യോത്തമ പുരുഷനാൽ ഉപദേശിക്കപ്പെട്ടതായത് കൊണ്ട് തന്നെ അത് സർവ്വ വേദജ്ഞാനത്തിന്റെയും സാരാംശമാണ്. ഉപനിഷത്തുകള്, പുരാണങ്ങള്, വേദാന്ത സൂത്രങ്ങൾ പോലുള്ള വേദസാഹിത്യങ്ങള് ഇതൊക്കെ അഭ്യസിക്കാനായിട്ട് വളരെ കുറച്ച് സമയം മാത്രമുള്ളവർക്കായിട്ട് ഭഗവാൻ കൃത്യമായിട്ട് അവതരിപ്പിച്ചിട്ടുള്ളതാണ് എന്ത്? ഭഗവത്ഗീത എന്ന് പറയുന്നത്. വിശേഷിച്ചും എങ്ങനെയുള്ളവർക്കാ പറഞ്ഞത്? അല്പബുദ്ധികളായവർക്ക്. ആ വിഭാഗത്തിൽ പെടുന്ന സ്ത്രീജനങ്ങള്, തൊഴിലാളികള്, ബ്രാഹ്മണരുടെയും ക്ഷത്രിയരുടെയും വൈശ്യരുടെയും വിഭാഗത്തിലെ ഉയർന്നവരുടെയും യോഗ്യതയില്ലാത്ത സന്തതികൾ എന്നിവർക്കായിട്ടും പ്രത്യേകം രചിക്കപ്പെട്ടതാണ് എന്ത്? ഈ രചിച്ചിട്ടുള്ള സാഹിത്യമാണ് മഹാഭാരതം. ആ മഹാഭാരതത്തിനുള്ളിലാണ് എന്ത് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്? ഭഗവത്ഗീത ഉപദേശങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വെച്ച് അർജുനന്റെ ഹൃദയത്തിലുണ്ടായ എല്ലാ പ്രശ്നങ്ങൾക്കും എന്തിലൂടെ പരിഹാരം കിട്ടി? ഭഗവത്ഗീത ഉപദേശത്തിലൂടെ പരിഹാരം കിട്ടി. ഭഗവാൻ ഭൂലോകവാസികളുടെ ദൃഷ്ടിയിൽ നിന്നും അന്തർധാനം ചെയ്തതിനെ തുടർന്ന് താൻ പ്രാപ്തമാക്കിയ ശക്തിയും ഔന്നത്യവും പരാജയപ്പെടുന്നത് മുഖാമുഖം ദർശിച്ച അർജുനൻ ഭഗവത്ഗീതയുടെ മഹത്തായ ഉപദേശങ്ങളെ വീണ്ടും സ്മരിക്കാൻ ആഗ്രഹിച്ചു. അപ്പൊ ഭഗവാൻ ഇപ്പൊ പോയപ്പോ അർജുനന് തന്റെ ശക്തിയും എല്ലാം പോകാണെന്ന് മനസ്സിലായപ്പോ ഭഗവത്ഗീതയുടെ ഉപദേശങ്ങളെ വീണ്ടും അർജുനൻ സ്മരിക്കാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാ സന്ദിഗ്ധ ഘട്ടങ്ങളിലും ഏവർക്കും ഭഗവത്ഗീത ഉപദേശങ്ങളെ ഉറ്റുനോക്കാമെന്ന് നമ്മെ പഠിപ്പിക്കുവാനാണ് അദ്ദേഹം ഈ വിധം പ്രവർത്തിച്ചത്. അപ്പോ നമുക്ക് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടായി കഴിഞ്ഞാൽ ഭഗവത്ഗീത ഉപദേശങ്ങളെ ഉറ്റുനോക്കാമെന്ന് പഠിപ്പിക്കാനും കൂടിയാണ് പ്രവർത്തിച്ചത് അർജുനൻ. കൂടാതെ എല്ലാ മാനസിക വ്യഥകളിൽ നിന്നും സ്വാതന്ത്ര്യം നേടാൻ മാത്രമല്ല ഗുരുതര സാഹിത്യങ്ങളിൽ നിന്ന് ഒരുവനെ സംഭ്രമിപ്പിക്കാവുന്ന സങ്കീർണമായ കുരുക്കളിൽ നിന്ന് രക്ഷപ്പെടാനും ഭഗവത്ഗീത ഉപകരിക്കുമെന്ന് അർജുനൻ കാണിച്ചു തന്നു. അപ്പൊ മാനസികമായ വ്യഥകളിൽ നിന്ന് സാന്ത്വനം തേടാൻ മാത്രമല്ല ഗുരുതര സാഹചര്യങ്ങളിൽ ഒരുവനെ സംഭ്രമിപ്പിക്കാവുന്ന സങ്കീർണമായ കുരുക്കുകളിൽ നിന്നും രക്ഷപ്പെടാനും എന്തുപകരിക്കും? ഭഗവത്ഗീത ഉപകരിക്കുമെന്ന് അർജുനൻ കാണിച്ചു തന്നു. കരുണാർദ്രനായ ഭഗവാൻ ശ്രേഷ്ഠമായ ഭഗവത്ഗീത ഉപദേശങ്ങൾ പകർന്നു നൽകിയിട്ടാണ് ഇഹലോക ലീല അവസാനിപ്പിച്ചത്. അപ്പൊ ഭഗവാൻ ശ്രേഷ്ഠമായിട്ടുള്ള ഈ ഭഗവത്ഗീത ഉപദേശങ്ങൾ പകർന്നു നൽകിയതിനു ശേഷമാണ് ഇഹലോകത്തെ ഈ ലീല അവസാനിപ്പിച്ച് ഭഗവാൻ പോയത്. ആകയാൽ ഭൗതികമായ സൃഷ്ടിക്ക് അദ്ദേഹം അദൃശ്യനെങ്കിൽ പോലും ഒരുവന് ഭഗവത് നിർദ്ദേശങ്ങൾ കൈക്കൊള്ളുവാൻ കഴിയുന്നു. പരമപുരുഷനായ ഭഗവാനെ ഭൗതിക ഇന്ദ്രിയങ്ങളാൽ അളവിടാൻ കഴിയില്ല. അപ്പൊ ഇവിടെ ഭൗതികമായ ദൃഷ്ടിക്ക് എന്താണ്? ഭഗവാൻ ഒരിക്കലും ദൃശ്യനല്ല. പക്ഷെ ഭഗവാന്റെ നിർദ്ദേശങ്ങൾ കൈക്കൊള്ളാൻ എല്ലാവർക്കും കഴിയും. പരമപുരുഷനായ ഭഗവാനെ നമുക്ക് ഭൗതികമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് അളക്കാനോ അറിയാനോ സാധിക്കില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ അചിന്ത്യമായ ശക്തിയാൽ ഭൗതിക പദാർത്ഥങ്ങളുടെ മാധ്യത്തിലൂടെ യഥോചിതമായ രീതിയിൽ ഭക്താത്മാക്കൾക്ക് ഇന്ദ്രിയ ഗോചരനാകും വിധം സ്വയം അവതരിക്കുവാൻ ഭഗവാന് കഴിയും. ഭൗതിക പദാർത്ഥവും ഭഗവാന്റെ ആവിഷ്കൃത ശക്തിയുടെ മറ്റൊരു രൂപമാണ്. അങ്ങനെ ഭഗവത്ഗീതയും അഥവാ ഭഗവാന്റെ ശബ്ദപ്രതിനിധിയായ അത് ആധികാരിക ശാസ്ത്രവും ഭഗവാന്റെ ഒരു അവതാരമാണ്. ഭഗവാന്റെ ശബ്ദ പ്രാതിനിധ്യവും സ്വയം ഭഗവാനും തമ്മിൽ യാതൊരു ഭേദവുമില്ല. ഭഗവാന്റെ പ്രത്യക്ഷ സാന്നിധ്യത്തിൽ അർജുനന് പ്രാപ്തമാക്കിയ അതേ പ്രയോജനം ഭഗവത്ഗീതയിൽ നിന്നും ഒരുവനെ പ്രാപ്തമാക്കാൻ കഴിയും. ഇവിടെ ഭഗവാന്റെ അചിന്ത്യമായ ശക്തിയിൽ ഭൗതിക പദാർത്ഥങ്ങളുടെ മാധ്യമത്തിലൂടെ യഥോചിതമായ രീതിയിൽ ഭക്താത്മാക്കൾക്ക് ഇന്ദ്രിയ ഗോചരനാകും വിധം സ്വയം അവതരിക്കാൻ ഭഗവാന് കഴിയും. അപ്പൊ ഭഗവാൻ അവതരിക്കുമ്പോ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കുന്ന വിധത്തിൽ ഭഗവാൻ അവതരിക്കാൻ സാധിക്കും. ഭഗവാന്റെ ശക്തികള് അചിന്ത്യമാണ്. ആ ശക്തി കൊണ്ട് ഭൗതികമായ പദാർത്ഥങ്ങളുടെ മാധ്യമത്തിലൂടെ ഭഗവാന് ഈ ഭക്താത്മാക്കളുടെ ഇന്ദ്രിയങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന വിധത്തിലും ഭഗവാൻ അവതരിക്കാനായിട്ട് കഴിയും. ഭൗതിക പദാർത്ഥവും ഭഗവാന്റെ ആവിഷ്കൃത ശക്തിയുടെ മറ്റൊരു രൂപമാണ്. അപ്പൊ ഈ ഭൗതിക പദാർത്ഥം എന്ന് പറഞ്ഞാലും എന്താണ്? ഭഗവാന്റെ ശക്തിയുടെ മറ്റൊരു രൂപമാണ് ഈ ഭൗതിക പദാർത്ഥങ്ങൾ. അങ്ങനെ ഭഗവത്ഗീതയും ഭഗവാന്റെ ശബ്ദ പ്രതിനിധിയായ അത് ആധികാരിക ശാസ്ത്രം. ഭഗവത്ഗീത എന്താണ്? ഭഗവാന്റെ വാണിയാണ്. ശബ്ദ പ്രതിനിധിയായിട്ടുള്ള അത് ആധികാരിക ശാസ്ത്രമാണ്. ഭഗവാന്റെ ഒരു അവതാരം തന്നെയാണത്. ഭഗവാന്റെ ശബ്ദ പ്രാതിനിധ്യവും സ്വയം ഭഗവാനും തമ്മിൽ യാതൊരു ഭേദമില്ല. അപ്പൊ ഭഗവാനും ഭഗവാന്റെ ശബ്ദ പ്രാതിനിധ്യവും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. ഭഗവാന്റെ പ്രത്യക്ഷ സാന്നിധ്യത്തിൽ അർജുനൻ പ്രാപ്തമാക്കിയ അതേ പ്രയോജനം ഭഗവത്ഗീതയിൽ നിന്ന് ഒരുവനെ പ്രാപ്തമാക്കാൻ സാധിക്കും. അപ്പൊ ഭഗവാന്റെ ഭഗവത്ഗീത ഉപദേശത്തിലൂടെ അർജുനൻ എപ്രകാരമാണോ അത് പ്രയോജനം അർജുനൻ പ്രയോജനം വന്നത്, അതേപോലെ
തന്നെ ഒരുവന് അത് അർജുനനെ പോലെ തന്നെ മറ്റുള്ളവർക്കും അത് പ്രാപ്തമാക്കാനായിട്ട് സാധിക്കും. ഭൗതിക അസ്തിത്വത്തിന്റെ ബന്ധനത്തിൽ നിന്നും സ്വതന്ത്രനാകാൻ ആഗ്രഹിക്കുന്ന വിശ്വാസമുള്ള ഒരു മനുഷ്യന് ഭഗവത്ഗീതയുടെ ആനുകൂല്യം അനായാസന പ്രയോജനപ്പെടുത്താവുന്നതാകുന്നു. ഇത് കണക്കിലെടുത്ത് അർജുനൻ അതിന്റെ ആവശ്യമുണ്ടെന്നത് പോലെ ഭഗവാൻ അർജുനനെ ഉപദേശിച്ചത് ഭഗവത്ഗീതയിൽ ഒന്ന് പരമപുരുഷ ഭഗവാൻ, രണ്ടാമത്തത് ജീവാത്മാവ്, മൂന്നാമത്തത് പ്രകൃതി, 4 കാലം, ദേശങ്ങള്, 5 കർമ്മ നടപടികൾ എന്നീ ജ്ഞാനത്തെ സംബന്ധിക്കുന്ന 5 പ്രധാന ഘടകങ്ങളെ വിവരിക്കുന്നു. ഇവയിൽ പരമപുരുഷ ഭഗവാനും ജീവാത്മാവും ഗുണപരമായി അഭിന്നമാകുന്നു. ഇവിടെ എന്താ പറഞ്ഞത്? ഭൗതിക അസ്തിത്വത്തിന്റെ ബന്ധനത്തിൽ നിന്നും സ്വതന്ത്രനാകാൻ ആഗ്രഹിക്കുന്ന വിശ്വാസമുള്ള ഒരു മനുഷ്യന് ഭഗവത്ഗീതയുടെ ആനുകൂല്യം അനായാസന പ്രയോജനപ്പെടുത്താവുന്നതാകുന്നു. അപ്പൊ ഭഗവത്ഗീത നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? വിശ്വാസം ഉണ്ടാവണം. ഈ ഭൗതികമായിട്ടുള്ള ബന്ധനത്തിൽ നിന്ന് ആഗ്രഹം ഉണ്ടാകണം, ഭഗവാന്റെ വിശ്വാസം ഉണ്ടാകണം. അങ്ങനെയുള്ള ഒരു മനുഷ്യന് ഇതിന്റെ ആനുകൂല്യം ഒരു പ്രയാസവും ഇല്ലാതെ പ്രയോജനപ്പെടുത്താൻ സാധിക്കും. അത് കണക്കിലെടുത്താണ് ഭഗവത്ഗീതയിൽ പറയുന്ന ഈ 5 വിഷയങ്ങൾ, 5 ജ്ഞാനത്തെ സംബന്ധിക്കുന്ന 5 ഘടകങ്ങളെ വിവരിച്ചിരിക്കുന്നത്. അതിൽ ഭഗവാനും ജീവാത്മാക്കളും എന്താണ്? ഗുണപരമായിട്ട് അഭിന്നനാണ്. ഇരുവരും തമ്മിലുള്ള വ്യത്യാസം പൂർണ്ണവും അവിഭാജ്യ ഘടകവും തമ്മിലുള്ള വ്യത്യാസമായിട്ട്, തമ്മിലുള്ള വ്യത്യാസം എന്താണ്? പൂർണ്ണവും അവിഭാജ്യ ഘടകവും തമ്മിലുള്ള വ്യത്യാസമായിട്ട് വിശകലനം ചെയ്തിരിക്കുന്നു. വ്യത്യസ്തങ്ങളായ ത്രിഗുണങ്ങളുടെ പരസ്പര പ്രവർത്തനങ്ങൾ പ്രദർശിപ്പിക്കുന്ന നിഷ്ക്രിയ പദാർത്ഥമാണ് പ്രകൃതി. ഈ പ്രകൃതി എന്ന് പറയുന്നത് എന്താണ്? വ്യത്യസ്തമായിട്ടുള്ള ത്രിഗുണങ്ങളുടെ പരസ്പര പ്രവർത്തനങ്ങൾ പ്രദർശിപ്പിക്കുന്ന നിഷ്ക്രിയ, ക്രിയകളൊന്നും ചെയ്യാത്തൊരു പദാർത്ഥമാണ് എന്ത്? പ്രകൃതി എന്ന് പറയുന്നത്. നിത്യമായ കാലവും അനന്തമായ ആകാശവും ഭൗതിക പ്രകൃതിയുടെ നിലനിൽപ്പിന് അതീതമായി കരുതപ്പെടുന്നു. കാലം അതുപോലെ തന്നെ ആകാശം, ഇത് ഭൗതിക പ്രകൃതിയുടെ നിലനിൽപ്പിന് അതീതമായിട്ടാണ് കരുതപ്പെടുന്നത്. ജീവാത്മാവിനെ ഭൗതിക പ്രകൃതിക്കുള്ളിൽ കുരുക്കുവാനോ അതിൽ നിന്ന് മോചിപ്പിക്കുവാനോ കഴിവുള്ള നാനാവിധങ്ങളായ അഭിരുചികളെയാണ് കർമ്മങ്ങൾ എന്ന് വിളിക്കുന്നത്. ജീവാത്മാവിനെ ഈ ഭൗതിക പ്രകൃതിയിലേക്ക് കുരുക്കുവാനായിട്ട് അല്ലെങ്കിൽ അതിനെ മോചിപ്പിക്കാനായിട്ടുള്ള പലതരത്തിലുള്ള അഭിരുചികളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? കർമ്മം എന്ന് പറയുന്നത്. പ്രസ്തുത വിഷയങ്ങളെ കുറിച്ചെല്ലാം ഭഗവത്ഗീതയിൽ സംക്ഷേപമായി വിശദീകരിച്ചിരിക്കുന്നു. കൂടുതൽ ജ്ഞാനോദീപത്തിനായി ഈ വിഷയങ്ങളെ കുറിച്ചെല്ലാം പിന്നീട് ശ്രീമദ് ഭാഗവതത്തിൽ സവിസ്തരം പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി കുറെ കൂടി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അറിയണമെങ്കിൽ അതിനെ കുറിച്ച് എവിടെ പറയുന്നുണ്ട്? ഭാഗവതത്തിൽ പറയുന്നുണ്ട്. സവിസ്തരം പ്രതിപാദിച്ചിരിക്കുന്ന പറഞ്ഞു. അപ്പൊ അത്രയും വിശദമായിട്ട് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. ഈ 5 വിഷയങ്ങളിൽ പരമപുരുഷൻ, ജീവാത്മാവ്, പ്രകൃതി, കാലദേശങ്ങൾ എന്നിവ ശാശ്വതമായവയാകുന്നു. അപ്പൊ ഇതില് ഭഗവാൻ, ജീവാസത്ത, ഭൗതിക പ്രകൃതി, കാലദേശം ഇതെന്താണ്? ശാശ്വതമായിട്ടുള്ളതാണ്. എന്നാൽ ജീവാത്മാവ്, ജീവസത്ത, പ്രകൃതി, കാലം എന്നിവ നിരപേക്ഷനും സർവസ്വതന്ത്രനുമായ പരമപുരുഷ ഭഗവാന്റെ ആ ദേശത്തിന് കീഴിലാണ്. ഇതെല്ലാം ആരുടെ നിയന്ത്രണത്തിലാണ്? ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. പരമപുരുഷൻ പരമനിയന്താവാകുന്നു. ജീവസത്തയുടെ ഭൗതിക പ്രവർത്തനങ്ങൾക്ക് ആരംഭമില്ല, എന്നാൽ അവയെ ആത്മീയ ഗുണത്തിലേക്ക് പരിവർത്തിപ്പിച്ച് ശുദ്ധി ചെയ്യാവുന്നതാകുന്നു. അപ്രകാരം അവയുടെ ഭൗതിക ഗുണത്തിലുള്ള പ്രത്യാഘാതങ്ങൾ നിലയ്ക്കുന്നു. ഭഗവാനും ജീവസത്തയും ഉണർവുള്ളവരാണ്. ഇരുവരും തങ്ങൾ സചേതനായ വ്യക്തിത്വങ്ങളാണെന്ന് ആത്മബോധത്തിനുടമകളാണ്. എന്നാൽ മഹത്തത്വം എന്ന് വിശേഷിപ്പിക്കുന്ന ഭൗതിക പ്രകൃതിക്ക് വിധേയനായ ജീവസത്ത ഭഗവാനിൽ നിന്നും വിഭിന്നനാണ് താനെന്ന് തെറ്റിദ്ധരിക്കുന്നു. അത്തരം തെറ്റിദ്ധാരണയെ ഇല്ലാതാക്കി ഭൗതിക താതാത്മ്യത്തിന്റെ മായയിൽ നിന്നും ജീവസത്തയെ മോചിപ്പിക്കുകയാണ് സമസ്ത വേദജ്ഞാന പദ്ധതികളുടെയും മുഖ്യ ലക്ഷ്യം. ജ്ഞാന വൈരാഗ്യങ്ങളിലൂടെ അത്തരം മായ ദൂരീകരിക്കപ്പെടുമ്പോൾ ജീവാത്മാക്കൾ ഉത്തരവാദിത്തമുള്ള പ്രവർത്തകരും ആസ്വാദകരുമായി തീരുന്നു. ഭഗവാന്റെ ആസ്വാദന ഭാവം വാസ്തവികമാണ്. എന്നാൽ ജീവാത്മാവിന്റെ കാര്യത്തിൽ അവിധത്തിലുള്ള ആഗ്രഹം ഒരു തരം പകൽക്കിനാവ് മാത്രമാണ്. ഭഗവാൻ, ജീവസത്ത എന്നീ ഇരു വ്യക്തിത്വങ്ങളും തമ്മിൽ അന്തരം അവബോധത്തിലുള്ള ഈ ഭേദമാകുന്നു. അല്ലാത്ത പക്ഷം ഭഗവാനും ജീവാത്മാവും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. ആകയാൽ ജീവാത്മാവ് ഒരേ സമയത്ത് അഭിന്നനും ഭിന്നവുമാണ്. ഭഗവത്ഗീതയിലെ മുഴുവൻ ഉപദേശങ്ങളും ഈ തത്വത്തിൽ അധിഷ്ഠിതമാണ്. കുറെ പറഞ്ഞു അല്ലെ. അപ്പൊ പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ എന്താണ് പറഞ്ഞ? ശാശ്വതമായിട്ടുള്ള പരമപുരുഷൻ, ജീവാത്മാവ്, പ്രകൃതി,
കാലദേശം ഇത് ശാശ്വതമായിട്ടുള്ളതാണ്. എന്നാൽ ജീവാത്മാവ് പ്രകൃതി കാലം എന്ന നിരപേക്ഷനാണ്. ഭഗവാനാണെങ്കിലോ സർവസ്വ സ്വതന്ത്രമായ പരമപുരുഷൻ ഭഗവാന്റെ ആ ദേശത്തിന് കീഴിലാണ് ഇതല്ല. അപ്പൊ എല്ലാതും ആരുടെ നിയന്ത്രണത്തിലാണ്? ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. പരമപുരുഷൻ പരമനിയന്താവാണ്. ജീവാത്മാവിന്റെ ജീവസത്തയുടെ ഭൗതിക പ്രവർത്തനങ്ങൾക്ക് ഒരിക്കലും എന്തില്ല? ആരംഭമില്ല. ജീവാത്മാവിന്റെ ഭൗതിക പ്രവർത്തനങ്ങൾക്ക് ആരംഭമില്ല. എന്നാൽ അവയെ ആത്മീയ ഗുണത്തിലേക്ക് പരിവർത്തിപ്പിച്ച് ശുദ്ധി ചെയ്യാവുന്നതാകുന്നു. പക്ഷെ ഇതിനെന്ത് സാധിക്കും? ആത്മീയമായ ഗുണത്തിലേക്ക് പരിവർത്തിപ്പിച്ചുകൊണ്ട് ശുദ്ധി ചെയ്യാൻ സാധിക്കും ജീവസത്തയെ. അപ്രകാരം അവയുടെ ഭൗതിക ഗുണത്തിലുള്ള പ്രത്യാഘാതങ്ങൾ നിലയ്ക്കുന്നു. അപ്പൊ എന്ത് സംഭവിക്കും? ഈ ഭൗതികമായ ഗുണത്തിലുള്ള പ്രത്യാഘാതങ്ങള് നിലയ്ക്കും. എപ്രകാരമാണോ ആത്മീയ ഗുണത്തിലേക്ക് മാറ്റുന്നത്, അപ്പോ സ്വാഭാവികമായിട്ടും അതിന്റെ ഭൗതിക ഗുണത്തിലുള്ള പ്രത്യാഘാതങ്ങൾ നിലയ്ക്കും. ഭഗവാനും ജീവസത്തയും ഉണർവുള്ളവരാണ്. ഇരുവരും തങ്ങൾ സചേതനരായ വ്യക്തിത്വങ്ങളാണെന്ന ആത്മബോധത്തിനുടമകൾ. അപ്പൊ രണ്ടിനും എന്തുണ്ട്? ഉണർവുണ്ട്. സച്ചിദാനന്ദനാണ് രണ്ടും. ജീവാത്മാവും പരമാത്മാവും സച്ചിദാനന്ദനാണ്. എന്നാൽ മഹത്വത്വം എന്ന് വിശേഷിപ്പിക്കുന്ന ഭൗതിക പ്രകൃതിക്ക് വിധേയനായ ജീവസത്ത, അപ്പൊ മഹത്വത്വം എന്ന് വിശേഷിപ്പിക്കുന്ന ആ ഭൗതിക പ്രകൃതിക്ക് വിധേയനായിട്ടുള്ള ജീവാത്മാവ് ഭഗവാനിൽ നിന്ന് വിഭിന്നനാണ് താനെന്ന് തെറ്റിദ്ധരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് ജീവാത്മാവ് എന്ത് ധരിക്കുകയാണ്? ഈ ഭൗതിക പ്രപഞ്ചത്തിൽ വരുമ്പോ ഈ താൻ ഭഗവാനിൽ നിന്ന് വിഭിന്നനാണ് എന്ന് ജീവാത്മാവ് തെറ്റിദ്ധരിക്കുന്നു. അത്തരം തെറ്റിദ്ധാരണയെ ഇല്ലാതാക്കി ഭൗതിക താതാത്മ്യത്തിന്റെ മായയിൽ നിന്നും ജീവസത്തയെ മോചിപ്പിക്കുകയാണ് സമസ്ത വേദജ്ഞാനത്തിന്റെ പദ്ധതിയുടെ മുഖ്യ ലക്ഷ്യം. അപ്പൊ ആ തെറ്റിദ്ധാരണ മാറ്റിക്കൊടുക്കുക എന്നുള്ളതാണ് എന്തിന്റെ ലക്ഷ്യം? ഈ വേദശാസ്ത്രങ്ങളുടെയൊക്കെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത്. ജ്ഞാന വൈരാഗ്യങ്ങളിലൂടെ അത്തരം മായ ദൂരീകരിക്കപ്പെടുമ്പോൾ ജീവാത്മാക്കൾ ഉത്തരവാദിത്തമുള്ള പ്രവർത്തകരും ആസ്വാദകരമായി തീർന്നു. അപ്പോ ഭഗവാനെ കുറിച്ചുള്ള അറിവിലൂടെ, വൈരാഗ്യത്തിലൂടെ, ഭൗതികമായിട്ടുള്ള ആ ഭൗതികതയിൽ നിന്നുള്ള ആ വൈരാഗ്യം, അതിലൂടെ എന്ത് സാധിക്കണം? ഭഗവാനോട് ആസക്തി ഉണ്ടാകുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇവിടെ എന്ത് വരും? നമുക്ക് വൈരാഗ്യം വരും. അപ്പൊ അത്തരം മായ ദൂരീകരിക്കപ്പെടുമ്പോൾ ജീവാത്മാക്കള് ഉത്തരവാദിത്തമുള്ള ആസ്വാദകരായിട്ട് മാറും, പ്രവർത്തകരായിട്ട് മാറും. ഭഗവാന്റെ ആസ്വാദന ഭാവം വാസ്തവികമാണ്. എന്നാൽ ജീവാത്മാവിന്റെ കാര്യത്തിൽ അവിധർമ്മത്തിലുള്ള ആഗ്രഹം ഒരു തരം പകൽക്കിനാവ് മാത്രമാണ്. അപ്പൊ ഭഗവാന്റെ ആസ്വാദന ഭാവം എങ്ങനെയാണ്? വാസ്തവികമായിട്ടുള്ളതാണ്. പക്ഷെ ജീവാത്മാവിന്റെ കാര്യത്തിൽ എങ്ങനെയാ പറയുന്നത്? ഒരു ആഗ്രഹം എന്ന് പറയുന്നത് ഒരു പകൽക്കിനാവാണ്. കാരണം എന്താ പറഞ്ഞത്? ഭഗവാൻ, ജീവസത്ത എന്നീ ഇരു വ്യക്തിത്വങ്ങളും തമ്മിൽ അന്തരം അവബോധത്തിലുള്ള ഭേദമാകുന്നു. അപ്പൊ ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അവബോധത്തിലാണ് ജീവാത്മാവും പരമാത്മാവും തമ്മില് വ്യത്യാസം ഉള്ളത്. അല്ലാത്ത പക്ഷം ഭഗവാനും ജീവാത്മാവും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല, അല്ലെങ്കിൽ രണ്ടും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. ആകയാൽ ജീവാത്മാവ് ഒരേ സമയത്ത് തന്നെ ഭിന്നനുമാണ് അഭിന്നനുമാണ്. ഒരേ സമയം തന്നെ ജീവാത്മാവ് ഭിന്നനും അഭിന്നനുമാണ്. ഭഗവത്ഗീതയിലെ മുഴുവൻ ഉപദേശവും തത്വത്തിൽ അധിഷ്ഠിതമാണ്. അപ്പൊ ഇത് നമ്മള് ഭഗവത്ഗീതയിൽ പഠിപ്പിച്ച കാര്യങ്ങളാണ് ഈ പറയുന്നത്. ഇനി കുറെ പറയുന്നുണ്ട്. ഭഗവത്ഗീതയിൽ ഭഗവാനെയും ജീവാത്മാക്കളെയും സനാതന അഥവാ ശാശ്വതരെന്ന് വിവരിച്ചിരിക്കുന്നു. ഭൗതിക ആകാശത്തിനും അതിവിദൂരമായി നിലകൊള്ളുന്ന ഭഗവത് ധാമവും സനാതനമാകുന്നു. അപ്പൊ ഭൗതിക ആകാശത്തിനും അതിദൂരമായിട്ട് നിലകൊള്ളുന്നതാണ് ഭഗവത് ധാമം. അത് രണ്ട് സനാതനമായിട്ടുള്ളതാണ് ഭഗവത് ധാമം. ഭഗവാന്റെ സനാതനമായ അസ്തിത്വത്തിൽ വസിക്കുവാൻ ജീവാത്മാവിനെ ക്ഷണിക്കുന്നു. ആത്മാവിന്റെ മുക്താവസ്ഥയിലുള്ള പ്രവർത്തികളെ പ്രകാശിപ്പിക്കപ്പെടുന്ന എത്തിച്ചേരാൻ ജീവാത്മാവിനെ ക്ഷണിക്കുന്നു. ആത്മാവിന്റെ മുക്താവസ്ഥയിലുള്ള പ്രവർത്തികളെ പ്രകാശിപ്പിക്കപ്പെടുന്ന ഭഗവത്ധാമത്തിൽ എത്തിച്ചേരാൻ ജീവാത്മാവിനെ സഹായിക്കുന്ന പ്രവർത്തന പദ്ധതിയെ സനാതന ധർമ്മം എന്ന് വിശേഷിപ്പിക്കുന്നു. ഇവിടെ പറയുന്നത് ഭഗവാന്റെ ആ സനാതനമായ അസ്തിത്വത്തിൽ വസിക്കാൻ ജീവാത്മാവിനെ ക്ഷണിക്കും. ആ ആത്മാവിന്റെ മുക്താവസ്ഥയിലുള്ള പ്രവർത്തികളെ പ്രകാശിപ്പിക്കപ്പെടുന്ന, ആ മുക്താവസ്ഥയിലേക്ക് എത്തിക്കുന്ന, അതായത് ഭഗവത് ധാമത്തിലേക്ക് എത്തിച്ചേരാൻ ജീവാത്മാവിനെ സഹായിക്കുന്ന പ്രവർത്തന പദ്ധതിയാണ് എന്ത് പറയുന്നത്? ഈ സനാതന ധർമ്മം എന്ന് വിശേഷിപ്പിക്കുന്നത്. എങ്ങനെയായാലും ഭൗതിക താതാത്മ്യം എന്ന തെറ്റിദ്ധാരണയിൽ നിന്നും സ്വതന്ത്രനാകാതെ ഭഗവത് ധാമത്തിൽ എത്തിച്ചേരാൻ ഒരുവന് സാധിക്കില്ല. അപ്പൊ എങ്ങനെയാണെങ്കിൽ എന്ത് വേണം? ഈ ഭൗതികമായിട്ടുള്ള ഭൗതികതയിൽ നിന്ന്
മാറാതെ സ്വതന്ത്രനാകാതെ ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തിച്ചേരാൻ ഒരാൾക്ക് കഴിയില്ല. ഈ പരിപൂർണ അവസ്ഥയെ പ്രാപ്തമാക്കേണ്ടത് എപ്രകാരമാണെന്നതിനെ കുറിച്ചുള്ള ഉപായം ഭഗവത്ഗീത നൽകുന്നു. അപ്പൊ ഇത് എപ്രകാരമാണ് നമുക്ക് പ്രാപ്തമാക്കാൻ സാധിക്കുക എന്നുള്ളതിന്റെ കാര്യങ്ങൾ എന്തിൽ പറയുന്നുണ്ട്? ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. ഭൗതിക താതാത്മ്യം എന്ന തെറ്റിദ്ധാരണയിൽ നിന്ന് മോചനം നേടുന്ന പ്രക്രിയയിൽ അതീന്ദ്രിയ സാക്ഷാത്കാരം വരെയുള്ള വ്യത്യസ്ത ഘട്ടങ്ങളെ കാമ്യകർമ്മം, സൈദ്ധാന്തിക തത്വജ്ഞാനം, ഭക്തിയുടെ സേവനം എന്നിങ്ങനെ വിശേഷിപ്പിക്കുന്നു. അപ്പോ ഇങ്ങനെ ഭൗതികമായിട്ടുള്ള താതാത്മ്യം എന്ന തെറ്റിദ്ധാരണയിൽ നിന്ന് മോചനം നേടാനായിട്ട് ആ പ്രക്രിയയിൽ എന്തൊക്കെ വരുന്നുണ്ട്? അതീന്ദ്രിയ സാക്ഷാത്കാരം വരെയുള്ള വ്യത്യസ്ത ഘട്ടങ്ങൾ, കാമ്യകർമ്മം ഉണ്ട്, സൈദ്ധാന്തിക തത്വജ്ഞാനം, പിന്നെ ഭൗതിക സേവനം, ഇങ്ങനെ വിശേഷിപ്പിക്കും. മുകളിൽ പ്രസ്താവിച്ച എല്ലാ വിഷയങ്ങളും ഭഗവാനുമായി ബന്ധപ്പെടുത്തി നിർവഹിക്കപ്പെടുന്നത് വഴി അത്തരം അതീന്ദ്രിയ സാക്ഷാത്കാരം സാധ്യമാക്കുന്നു. അപ്പൊ ഇത് മുഴുവനും ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി നിർവഹിക്കപ്പെടുമ്പോൾ അതിന് അതീന്ദ്രിയമായ സാക്ഷാത്കാരം സാധ്യമാകും. വേദങ്ങളിൽ മനുഷ്യർക്കായി അനുശാസിച്ചിരിക്കുന്ന നിർദ്ദിഷ്ട കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് ഭക്താത്മാവിന്റെ പാപനിർഭരമായ മനസ്സിനെ ക്രമേണ പരിശുദ്ധമാക്കുകയും അപ്രകാരം അവനെ ജ്ഞാനാവസ്ഥയിലേക്ക് ഉയർത്തുകയും ചെയ്യുന്നു. ജ്ഞാനാർജനത്തിന്റെ ഈ പരിശുദ്ധ അവസ്ഥ ഭഗവത് ഭക്തിയുടെ സേവനത്തിന്റെ അടിസ്ഥാനമായി തീരുന്നു. അപ്പൊ നമ്മൾ ഈ വേദശാസ്ത്രങ്ങളിലൊക്കെ പറഞ്ഞിരിക്കുന്നത് ആ നിർദ്ദിഷ്ട കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ആ ഭക്താത്മാവിനെ ആ പാപനിർഭരമായിട്ടുള്ള അതിൽ നിന്ന് പരിശുദ്ധരാക്കാൻ വേണ്ടിയിട്ടും ആ ജ്ഞാനാവസ്ഥയിലേക്ക് ഉയർത്താനും വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. വേദശാസ്ത്രങ്ങളിലൂടെ എല്ലാം വേദശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കർമ്മങ്ങൾ, നിർദ്ദിഷ്ട കർമ്മങ്ങളെല്ലാം അനുഷ്ഠിക്കുന്നത്. അങ്ങനെ ഒരു പരിശുദ്ധ അവസ്ഥ, ജ്ഞാനാർജനത്തിന്റെ ഈ പരിശുദ്ധ അവസ്ഥ എന്തിന് കാരണമായിട്ട് മാറും? ഭക്തിയുടെ സേവനത്തിന്റെ അടിസ്ഥാനമായിട്ട് മാറും. ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരം അന്വേഷിക്കുന്നതിൽ നിരതരായിരിക്കുന്നിടത്തോളം ഒരുവന്റെ അറിവ് ജ്ഞാനം അഥവാ പരിശുദ്ധമായ അറിവ് എന്ന് വിളിക്കപ്പെടുന്നു. അപ്പോ ഒരു വ്യക്തിയുടെ അറിവ് എന്താണ് പറയുന്നത്? ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരം അന്വേഷിക്കുന്നതിൽ നിരതനായിരിക്കുന്നിടത്തോളം ഒരുവന്റെ അറിവ് ജ്ഞാനം അഥവാ പരിശുദ്ധമായ എന്ന അറിവെന്ന് വിളിക്കാം. പക്ഷെ ജീവിതത്തിന്റെ യഥാർത്ഥ പരിഹാരം ബോധ്യമാകുമ്പോൾ ഒരുവൻ ഭഗവത് ഭക്തിയുടെ സേവനത്തിൽ അവസ്ഥിതനായിത്തീരും. അപ്പൊ ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം അല്ലെങ്കിൽ പരിഹാരം എന്താണെന്ന് ബോധ്യമാകുമ്പോൾ അവൻ എന്ത് ചെയ്യും? ഭക്തിയുടെ സേവനത്തില് അവസ്ഥിതനായിത്തീരും. ആത്മാവിന്റെ ഭൗതിക ഘടകങ്ങളിൽ നിന്നും വിവേചിച്ചുകൊണ്ട് ജീവിത പ്രശ്നങ്ങളെ വിവരിക്കുവാൻ ആരംഭിക്കുന്ന ഭഗവത്ഗീത ആത്മാവിന് വിനാശമില്ലെന്ന്, ഭൗതിക ബാഹ്യവരണങ്ങളായ ശരീരത്തിനും മനസ്സിനും ദുരിതപൂർണമായ ഭൗതിക അസ്തിത്വത്തിന്റെ മറ്റൊരു കാലാവധിക്കായി മാറ്റം സംഭവിക്കുന്നെന്നും എല്ലാ യുക്തികളാലും വാദങ്ങളാലും തെളിയിക്കപ്പെടുന്നു. അപ്പൊ ഭഗവത്ഗീതയിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത് ആത്മാവിന് ഒരിക്കലും നാശമില്ല. അതിന്റെ ഭൗതിക ആവരണങ്ങളായിട്ടുള്ള ശരീരവും മനസ്സ് ദുരിതപൂർണമായ ഭൗതിക അസ്തിത്വത്തിന്റെ മറ്റൊരു കാലാവധിക്കായി, അതായത് അതിന് നാശമുണ്ട് എന്നുള്ളതാണ് നമുക്കിവിടെ മനസ്സിലാക്കി തരുന്നത്. ആകയാൽ വ്യത്യസ്തങ്ങളായ എല്ലാവിധ ക്ലേശങ്ങളെയും ഇല്ലാതാക്കുന്നതിനാണ് ഭഗവത്ഗീത നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനത്തെ പലതരത്തിലുള്ള ക്ലേശങ്ങൾ ഇല്ലാതാക്കാനാണ് ഭഗവത്ഗീത നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത്. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ തനിക്ക് ഭഗവാൻ പകർന്നെന്ന ഈ മഹത് ജ്ഞാനത്തെ അർജുനൻ അഭയം പ്രാപിച്ചു. അപ്പൊ കുരുക്ഷേത്ര യുദ്ധഭൂമിയില് ഭഗവാൻ പകർന്നു തന്ന ഈ മഹത് വിജ്ഞാനമാണ് അർജുനൻ അഭയം പ്രാപിച്ചത്. അപ്പൊ ഇപ്പോ ഈ ഒരു സമയത്ത് ഭഗവാൻ പറഞ്ഞു തന്ന ഈ ഭഗവത്ഗീത ഉപദേശങ്ങളെല്ലാം അർജുനൻ ഓർക്കാണ്. ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം അർജുനൻ ഇപ്പൊ ഓർക്കാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रेमानंदे. हरि हरि बोल. हरे कृष्णा എല്ലാവർക്കും നന്ദി. പ്രണാം മാതാജി. മാതാജി.